एवरीवन, वेलकम बैक एंड अस्सलाम वालेकुम। सो गाइस, होप यू आर ऑल डूइंग गुड। सो वी आर बैक विद एट अनदर व्लॉग। सो इन दिस व्लॉग यू आर गोइंग टू एक्सपीरियंस सम ट्रैवल एंड फूड एक्सप्लोर प्लस अ वॉकिंग चैलेंज। सो यस, सो स्टे ट्यून्ड, स्टार्टिंग विद अ फूड रेसिपी। सो आई एम प्रिपेयरिंग एग मसाला हियर। सो फॉर दैट हीट 3 टेबलस्पून्स ऑफ ऑयल, देन गोस 3-4 क्लोव्स, 3-4 cinnamon sticks and 2-3 cardamoms. Give them a good roast for 1-2 minutes. Then add 4 onions finely chopped. So the onions, we are going to make them very translucent. We are going to cook them in a very translucent way. So for that, stew well and let it cook further for around 5-10 minutes. So the onions should be very translucent, and meanwhile, initially I didn't add cinnamon stick, so that I'm going to add a medium piece of cinnamon stick now and give a good combine. And now once the onions have become translucent, we are going to add 2 tablespoons of ginger garlic paste and give a good combine. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഹാൻഡ് ഫുൾ ഓഫ് കറി ലീവ്സ് വിൽ ഡു. പിന്നെ ഒരു പച്ചമുളക് നല്ലോണം അരിഞ്ഞിട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടി നല്ലപോലെ കമ്പൈൻ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് മീറ്റ് മസാലയാണ്. ഒരു 2 ടീസ്പൂൺ മീറ്റ് മസാല ആഡ് ചെയ്യാം. പിന്നെ അത് നല്ലപോലെ കമ്പൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെന്താ, മീറ്റ് മസാല ആഡ് ചെയ്യുമ്പോൾ അധികം ആഡ് ചെയ്യരുത്. ഒരു അതിൻ്റെ ഒരു സ്മെല്ല് കുത്തനെ വന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ കുറച്ച് മീറ്റ് മസാല ആഡ് ചെയ്താൽ മതി. ഒരു 2 ടീസ്പൂൺസ് ഓഫ് മീറ്റ് മസാല ഫോർ 4 ഓണിയൻസ്. So do note here, the masala should be well combined with the onions, and at this point we can add salt to taste according to our levels, and once added give a good combine again. So here ensure to take a very heavy kind of vessel here so that the onions does not stick to the bottom when we salt well and when we cook further. So yes, that's the point here. And once the salt is added, let us combine it together. And for onions, we are going to add 3 tomatoes. That is a key ingredient here. So this egg masala is like bit sour kind, and the taste is very superb. That will be like that of meat curries. So yes, once added, let it cook further. Cook it further till the whole tomatoes become mushy or very soft. And here at the end, I'm going to add 6 boiled eggs here. So to get the masala inside the eggs, I'm going to give slight slit in between the eggs here. One slit will be enough, and drop the eggs in the masala. So there goes our yummy egg masala for the day, and this I have served with rice. So you can go ahead with chapatis, rice, even pulaus or appams, any kind of breads, that's your choice. Yes, that was our yummy egg masala for the day, and the next is all about a different kind of world, that is IKEA in Dubai. So there you can see furnishings and that too with the inner finished way. So let's explore that in the next video. So in the next coming clips. So in the evening we went to IKEA. So the IKEA is in Dubai. We went to the Dubai Shopping Festival Mall, that is Festival City. And in Dubai there are 2-3 IKEAs, I hope. And this is in Festival Dubai City Mall. And we went there by evening. And this is a glance from the top.
this video is going to be very useful for those who are in Dubai or who are planning to visit Dubai in the future. So like here I'm going to present you the first one, that is IKEA Dubai 2 in this video. And IKEA is in Dubai Festival City Mall, and this place is situated in Dubai Creek, on Dubai Creek in Dubai. So yes, in UAE. And it was originally opened in 2007 but expanded in 2017. So here we can see a large number of items, large number of different unique collections here. So this is like a dining table and modular like living rooms, kitchens, etc. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്നാപ്സ് ഉണ്ട്, ഒരു വീഡിയോ ക്ലിപ്പിങ്സ് ഒക്കെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പം യുക്ക് ഇറ്റ്സ് എ പെർഫെക്റ്റ് പ്ലേസ് ടു ബൈ എവറിഥിങ് ഫോർ ഹോം ആൻഡ് ഓഫീസസ്. അപ്പം നിങ്ങൾ ഒന്നും പർച്ചേസ് ചെയ്തില്ലെങ്കിലും ഇതൊന്ന് കണ്ടു നോക്കുക. പിന്നെന്താ, ഇപ്പോൾ നമുക്ക് പുതിയ വീടൊക്കെ വെക്കണമെങ്കിൽ ഇവിടെ കുറേ ഐഡിയാസ് ഉണ്ട്, കിച്ചൺ ഐഡിയാസ്, പിന്നെ ലിവിങ് റൂം ഐഡിയാസ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാനുണ്ട്, എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പം ഇതൊരു ലിവിങ് റൂം പോലെയാണ് കേട്ടോ. അപ്പം സെറ്റിയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഒരു എത്രയാ, പിന്നെന്താ, കബോർഡ്സ് ആണെങ്കിലും ഡിഫറെൻ്റ് കൈൻഡ്സ് ഓഫ് കളക്ഷൻസ് ആണ് അവർക്കുള്ളത്. ഡിഫറെൻ്റ് കൈൻഡ്സ് ഓഫ് സോഫ ബെഡ്സ് വിത്ത് സ്റ്റോറേജ്, കോർണർ ബെഡ്സ്, അങ്ങനെ 2 സോഫ ബെഡ്സ്, 3 കോർണർ സോഫ ബെഡ്സ്, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണ്. അപ്പം ഇത് കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഡിഫറെൻ്റ് ക്ലാസ് ആയിട്ട് തോന്നുന്നുണ്ട്. ആൻഡ് യു ഹാവ് ലൈറ്റ് കളേഴ്സ് ഹിയർ, പിന്നെന്താ, ഒരു ഓഫ് വൈറ്റ്, ക്രീം, അങ്ങനത്തെ ഒക്കെ കളേഴ്സ് ഉണ്ട്. അപ്പം എനിക്കിതൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും പർച്ചേസ് ചെയ്യാനൊന്നുമില്ല, ബട്ട് വി വിൽ സ്റ്റിൽ സീ, വി വിൽ എക്സ്പ്ലോർ ദീസ് തിങ്സ്. പിന്നെ ഇതൊരു ലിവിങ് റൂമിൻ്റെ ഐഡിയ ആണ്. അപ്പോൾ ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത് 39 m² ആണ്. അപ്പം ഇവിടെ എന്താ പറയുക, ഈ അറേഞ്ച്മെൻ്റ് ആണ് കാണാനുള്ളത്. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, നിങ്ങളിപ്പം പുതിയ വീട് വെക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ഐഡിയ കിട്ടും എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് എന്താ പറയുക ഈ ഫർണിഷിങ്സൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുക, ഹൗ യു ക്യാൻ കാറ്റഗറൈസ് യുവർ ഐഡിയാസ്. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു ഇതിന് വേണ്ടിയിട്ട് നമുക്കിത് കണ്ടിരിക്കാം. പിന്നെ എന്താ, ആവശ്യം ഉണ്ടെങ്കിൽ മേടിക്കാം. പിന്നെ ഡിഫറെൻ്റ് കൈൻഡ്സ് ഓഫ് ഡൈനിങ് ടേബിൾസ്, ലൈക്ക് ഫോൾഡബിൾ, നോൺ ഫോൾഡബിൾ ടൈപ്സ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇറ്റ്സ് എ പെർഫെക്റ്റ് പ്ലേസ് ടു ബൈ എവറിഥിങ് ഫോർ ഹോം ആൻഡ് ഓഫീസസ് ആൻഡ് മേക്സ് യു ബെസ്റ്റ് ഡിസൈനിങ് ഫർണിച്ചർ ഫോർ യുവർ വെഞ്ചോ ഹോം അണ്ടർ വൺ റൂഫ്. ആൻഡ് യു ക്യാൻ സീ ഫ്രം ഹിയർ ഹോം ഡെക്കോർ ടു ലൈറ്റിംഗ് ടു ബെഡിങ് ആൻഡ് കിച്ചൺ. ഇതൊരു കിച്ചൺ സെറ്റപ്പാണ് കേട്ടോ, ഡൈനിങ് ടേബിൾ വിത്ത് കിച്ചൺ വിത്ത് ഡൈനിങ് ടേബിൾ. സോ ഹിയർ യു ക്യാൻ സീ ഹൗ ഇറ്റ് ഈസ് ഓർഗനൈസ്ഡ്, ഹൗ ദ ലൈറ്റിംഗ് ഹാസ് ബീൻ പ്രൊവൈഡഡ്. പിന്നെന്താ, ക്യാബിൻസും സ്റ്റോറേജ് ഐഡിയാസ് ഉണ്ട്. പിന്നെന്താ, സിങ് അതുപോലത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു കിച്ചൺ സെറ്റപ്പാണ്. അപ്പോൾ ഇതിൽ കബോർഡ്സൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, പിന്നെ സ്റ്റൗ ടോപ്പ്, എല്ലാം ഒരു ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. And they have dining table attached in the kitchen, so that seems different, that seems unique. And here you have the lightings fitted, പിന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവരുടെ ക്വാളിറ്റിയും ഒക്കെ അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. ഐ ഹാവ് ഇൻ്റ് എക്സ്പീരിയൻസ്ഡ് ഇറ്റ്, ബട്ട് ദെൻ ഐ ജസ്റ്റ് സോ ആൻഡ് ഐ ആം ജസ്റ്റ് കൺവേയിങ് ദ മെസ്സേജ് ടു യു. ഇത് വേറൊരു കിച്ചണാണ് കേട്ടോ, കിച്ചൺ സെറ്റപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാത്തിൽ റാക്സും കബോർഡ്സും ഒക്കെ വെച്ചിരിക്കുന്നത് എങ്ങനെയൊക്കെയാണ് ഐഡിയാസാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ടേബിൾ സെറ്റപ്പ് ഉണ്ട് നടുവിൽ, പിന്നെ സൈഡിൽ ഇരിക്കാനും ഉണ്ട്, സിങ്ക് ഉണ്ട്. അങ്ങനെ ഇത് രണ്ടാമത്തെ ഒരു കിച്ചൺ സെറ്റപ്പാണ്, ചെറിയൊരു ഡൈനിങ് ടേബിൾ പോലെ ടേബിൾ സെറ്റപ്പ് ഉണ്ട്. പിന്നെന്താ, അങ്ങനെ റാക്സും ക്യാബിനറ്റ്സും പിന്നെ ഓവനൊക്കെ വെക്കാനുള്ള സെറ്റപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഐഡിയാസാണ്.
ഇതിനെ കുറച്ച് സ്റ്റോറേജ് റാക്സ് കണ്ടു, ലൈക്ക് 3-4 റാക്സ് ഉള്ള സ്റ്റോറേജ് റാക്സ് ഉണ്ട്. And these are all about kitchen mixer taps, like കുറച്ച് ഡിഫറെൻറ്റ് കളക്ഷൻ ഓഫ് കിച്ചണിൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന മിക്സിംഗ് ടാപ്സ് ആണ്. ആൻഡ് യു ക്യാൻ സീ ഹിയർ ഹൗ ദർ ഡിഫറെൻറ്റ്. ആൻഡ് യെസ്, ഇതൊരു സ്റ്റഡി റൂം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അവിടെ എന്താ പറയുക, ഡെസ്കും അതൊക്കെ, മോണിറ്റർ ടേബിൾ, എവറിത്തിങ് കബോർഡ്സ്, എവറിത്തിങ് ഇസ് ലൈക്ക് ഡിഫറെൻറ്റ്. ദേ ഹാവ് യൂട്ടിലൈസ്ഡ് ഈച്ച് ആൻഡ് എവറി കോർണർ ഓഫ് ദ സ്പേസ്. പിന്നെ ഞാനൊരു അടിപൊളി കാര്യം കാണിച്ചത്, ഒരു മില്ലേനിയൽ സ്റ്റുഡിയോ സെറ്റപ്പാണ്. 35 സ്ക്വയർ മീറ്റേഴ്സ് ഉള്ളു ഈ മില്ലേനിയൽ സ്റ്റുഡിയോ. ആൻഡ് ദേ ഹാവ് യൂട്ടിലൈസ്ഡ് എവറി സ്പേസ് ഹിയർ. അപ്പോൾ നിങ്ങൾക്ക് കാണാം കബോർഡ്സ് അറേഞ്ച്മെൻറ്റ്, പിന്നെ ബെഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ടു ദാറ്റ് വി ദേ ഹാവ് കിച്ചൺ പ്ലസ് എന്താ പറയുക, ഡൈനിങ് ആൻഡ് വാഷ്റൂംസ്, എവറിത്തിങ് ഹിയർ. ആൻഡ് ദാറ്റ്സ് ഓൾ ഇൻ 35 സ്ക്വയർ മീറ്റേഴ്സ്. അപ്പോൾ ഇത് എനിക്കൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതൊക്കെയാണ്. പിന്നെ കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും അങ്ങനത്തെ ടോയ്സൊക്കെ ഉണ്ട്. ആൻഡ് ഇറ്റ്സ് ലൈക്ക് അത് കുറച്ച് റീസണബിൾ ആയിട്ട് തോന്നി ടോയ്സൊക്കെ. കുറച്ചും കൂടി മുന്നിലേക്ക് വന്നപ്പം ദേ ഹാവ് ഡിഫറെൻറ്റ് കളക്ഷൻ ഓഫ് ഓർക്കിഡ്സ് ഹിയർ. ആൻഡ് ദാറ്റ് റോസ്, ദ പിങ്ക് ആൻഡ് ദ വൈറ്റ് വൺസ്. പിന്നെ ഇവിടെ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ റിംഗ് ലൈറ്റ്സ് വിത്ത് ഹോൾഡേഴ്സ്, പിന്നെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ലൈറ്റ് ഫിറ്റിങ്സ്, പിന്നെ ബെഡിങ്സിലാണെങ്കിലും കിച്ചണിലാണെങ്കിലും ലിവിങ് റൂമിലാണെങ്കിലും ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ലൈറ്റിങ്സ് അതിൻ്റെ ഫിറ്റിങ്സ് ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് എനിക്കൊരു ഡിഫറെൻറ്റ് ഫീൽ ആയിരുന്നു ഈ ഒരു ലാമ്പ് ഫിറ്റിംഗ് ലൈറ്റിംഗ്. സോ ഇത് ഫുൾ ചെയ്യുമ്പം ഇങ്ങനെ വിടർന്ന് വന്നിട്ട് അങ്ങനത്തെ സംഭവം അല്ല, പുളിയുമ്പം അടഞ്ഞു പോവും, പിന്നെ മറ്റേ സൈഡിൽ പുളിയുമ്പോൾ തുറക്കും, അങ്ങനത്തെ ഒരു ഇത് സെറ്റപ്പ്. ദറ്റ് വാസ് ലൈക്ക് എ ഡിഫറെൻറ്റ് ഫീൽ. ആൻഡ് ഹൗ ദീസ് ക്രിയേഷൻസ് ഹാവ് ഒറിജിനേറ്റഡ്, ദർ ഇമാജിനേഷൻ, ദ ക്രിയേറ്റിവിറ്റി ഈസ് വെരി സൂപ്പർബ്. ഇത് കണ്ടോ, അടിപൊളിയല്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞാനും ഉമ്മയും കൂടി അവിടെ കുറച്ച് ഫോട്ടോസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം ഉമ്മ ഇങ്ങനെ വലിച്ചു നോക്കുകയാണ് സംഭവം എന്താണെന്നുള്ളത്. പിന്നെ ഇത് എന്താ പറയുക, ആർട്ടിഫിഷ്യൽ ഫ്ലവർ പോട്ട്സ് ആണ്, ലൈക്ക് വീടിനുള്ളിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ. എല്ലാം കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫീൽ വരുന്നുണ്ട്. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ, ഗ്രീനിഷ് കളേർഡ് ഓർണമെൻ്റൽ ആർട്ടിഫിഷ്യൽ ഫ്ലവർ പ്ലാന്റ്സ് ആണ്, ഗ്രീനിഷ് ലൈക്ക് വിത്തൗട്ട് ഫ്ലവേഴ്സ് ഉണ്ട്, പിന്നെ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ. കുറച്ച് ബൊക്കേസ്, എന്തൊക്കെ ഫ്രഷ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ഭംഗിയാണ്, വാക്കിംഗ് ആവും പിന്നെ കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ എന്താ, ഇതൊരു ഗോഡൗൺ പോലെയാണ്. അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ കണ്ടല്ലോ. അപ്പോൾ വലിയ വലിയ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ കോഡ് നോക്കിയിട്ട് നമുക്ക് ഇവിടെ പറഞ്ഞാൽ അവരെടുത്ത് തരും ആ ഗോഡൗണിൽ നിന്ന്. ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ അവിടെ നിന്ന് തന്നെ പിക്ക് ചെയ്ത് പോവാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ പുറത്ത് വന്നാണ്
താഴോട്ട് പോവാണ്. അപ്പം എല്ലാം കഴിഞ്ഞു നമ്മൾ പോവാൻ നിൽക്കുകയാണ്. പിന്നെ ഈ മോളിൽ തന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ കുറേ ഔട്ട്ലെറ്റ്സ് ഉണ്ട്, ലൈക്ക് കാരിഫോർ ഉണ്ട്, പിന്നെ എന്താ ഏസ് ഹാർഡ്വെയർ, റോബിൻസൺസ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ ഫ്രം സിംഗപ്പൂർ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അതാണ് ഞാനിപ്പം ഐക്കിയ ദുബായ് ടൂർ, അതാണിപ്പോൾ കാണിച്ചത്. ഇനി ഞാൻ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു വാക്കിംഗ് ആണ്, അത് ഞാൻ കാണിച്ചുതരാം. അപ്പം സ്റ്റേ ട്യൂൺഡ്. അടുത്തൊരു വാക്കിംഗ് ആണ്. അപ്പം ഞാൻ നമ്മൾ ഇവിടുന്ന് എന്താ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് മൊബൈലയിലാണ്, അനിയത്തി മൊബൈലയിലാണ്. അവിടെ നിന്ന് നമ്മൾ വാക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വാക്ക് ചെയ്തിട്ട് ഇതൊരു ഓവർ ബ്രിഡ്ജ് വന്നു കേട്ടോ. ഓവർ ബ്രിഡ്ജിൻ്റെ റൈറ്റ് സൈഡിൽ ഉള്ളത് സിറ്റി സെൻറ്റർ ആണ്, അൽസാഹിയൻ്റെ അവിടെ. അപ്പോൾ ഇത് മുകളിൽ നിന്നുള്ളൊരു ടോപ്പ് വ്യൂ ആണ്, അടിപൊളിയില്ല. ഒരു ലെയിൻസൊക്കെ കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പം ഇൻഫ്രാസ്ട്രക്ചർ വ്യൂടെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഫൈവ് ലെയിനാണ് നടുവിൽ കണ്ടത്. അത് കഴിഞ്ഞ് കുറേ നമ്മളിങ്ങനെ നടന്നു അവിടെ. പിന്നെ കുറേ ഇൻഡസ്ട്രിയൽ ഏരിയാസ് വന്നു ലെഫ്റ്റ് സൈഡിലായിട്ട്. അങ്ങനെ പിന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന വാക്കിംഗ് വാക്കേഴ്സിന് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന അടിപൊളിയാണ്. പെഡസ്ട്രിയൻസിന് ക്രോസ് ചെയ്യാനും അടിപൊളിക്കാണ്. അപ്പോൾ ബേസിക്കലി ദിസ് ഈസ് യൂണിവേഴ്സിറ്റി സിറ്റി റോഡ്. അപ്പോൾ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് സ്ട്രീറ്റ്സ് ഉണ്ട്, ലൈക്ക് ദേ ഹാവ് നെയിം ദ സ്ട്രീറ്റ്സ് ബേസ്ഡ് ഓൺ ദ ഷേക്സ് ഹിയർ. ദേ റെപ്രസെൻറ്റ് ഈച്ച് പേഴ്സൺസ് നെയിം ഹിയർ. ആൻഡ് ആഫ്റ്റർ ദാറ്റ് വി ജസ്റ്റ് വെൻ സം ടൈം ഫോർവേഡ്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് നടക്കാൻ തുടങ്ങി. ഒരു വൺ അവർ വാക്കിംഗ് നടന്നു. അപ്പം വാക്ക് കുറച്ച് രാവിലെ സ്റ്റാർട്ട് ചെയ്തപ്പം അത്ര വെയിലുണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ ഐ ഫെൽ സം കോൾഡ്. അങ്ങനെ വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. തിരിച്ചു വരുമ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടല്ലോ, സിറ്റി സെൻറ്ററിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് സിറ്റി സെൻറ്റർ. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ ഇത് റൈറ്റ് സൈഡിലൊരു അൽത്തീക്ക സ്പോർട്സ് ക്ലബ്ബ് ഉണ്ട്, അതിൻ്റെ ട്രാക്കും കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ കുറേ അവിടെ പീജൻസ് വന്നിരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ ആണിത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് സഫ്രാൻ ടീ, ഫസ്റ്റ് ടൈം ഐ എം എക്സ്പ്ലോറിങ് സഫ്രാൻ ടീ, ദാറ്റ് വാസ് വെരി സൂപ്പർബ്. ഈ വാക്കിംഗ് ചലഞ്ചിന് നമ്മൾ പോയത് 21st November. അപ്പോൾ ഐക്കിയയുടെ പറയുമ്പോൾ തലേന്ന്, ദാറ്റ് ഈസ് 20th November. അപ്പം ഈ എന്താ പറയുക, വാക്കിംഗ് ചലഞ്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പം നമ്മൾ തിരിച്ച് വന്നു. പിന്നെ കുട്ടികളെയും കൊണ്ടിട്ടാണ് ബീച്ചിലേക്ക് പോയത്, അൽഖാൻ ബീച്ചിലേക്കാണ് പോയത്. ഇത് എവിടെയാണ് സിറ്റുവേറ്റഡ്, ലൈക്ക് ദിസ് ഈസ് ഇൻ മീന റോഡ് ഇൻ ഷാർജ. അപ്പോൾ മീന റോഡിൻ്റെ അങ്ങേയറ്റത്താണ് കേട്ടോ ഈ അൽഖാൻ ബീച്ച് ഉള്ളത്. അപ്പോൾ ഈ ബീച്ചിൻ്റെ കാര്യം പറയുമ്പം പറയാതിരിക്കാൻ വയ്യ. വെള്ളമൊക്കെ അടിപൊളി ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇറങ്ങാനും സ്വിമ്മിങ് ചെയ്യാനും കുട്ടികൾക്ക് കുറേ ആക്ടിവിറ്റീസും ഉണ്ട്. അപ്പോൾ മസ്റ്റ് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ഫീസ് വരുന്നത് 10 dirhams പെർ അഡൽട്ടാണ്, കുട്ടികൾക്ക് എൻട്രി ഫീ ഇല്ല. അപ്പം അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് ഷാർജ സിറ്റിയിലാണ്, ലൊക്കേറ്റഡ് ഇൻ ദ അൽഖാൻ നൈബർഹുഡ് ക്ലോസ് ടു ഷാർജ സിറ്റി. സോ വി റീച്ച്ഡ് ബൈ അറൗണ്ട് 5 PM ഇൻ ദ ഈവനിങ്. ആൻഡ് ദിസ് ഈസ് മെയിൻലി എക്സ്പ്ലോർ ബൈ സൺ ഫ്രം സൺറൈസ് ടു സൺസെറ്റ് വരെയാണ്. പക്ഷേ നമ്മൾ വന്നത് ഒരു കോർണർ ടൈമിലാണ്, തീരാൻ പോകുന്ന ടൈമിലാണ്. കാരണം സ്വിമ്മിങ് ആക്ടിവിറ്റീസ് അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ് ആഫ്റ്റർ സൺസെറ്റ്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ബെസ്റ്റ് ഐഡിയ ഈസ് ടു കം ഇൻ ദ മോർണിംഗ്, ഏർലി മോർണിംഗ് വരുന്നതായിരിക്കും. പിന്നെ അവിടെ ഈവനിങ്സും കുഴപ്പമില്ല കേട്ടോ, ഒരു 3 after 3 ഒക്കെ വരുമ്പം അടിപൊളിയായിരിക്കും. അപ്പം അങ്ങനെയാണ്.
ബേസിക്കലി വി ഹാവ് ടു കം ബിഫോർ സൺസെറ്റ്സ്. അപ്പം ഇതിപ്പോൾ രാത്രി ആയിട്ടോ, ഇത് കിഡ്സ് ആക്ടിവിറ്റി ഏരിയാസ് ആണ്. പിന്നെ കുറേ അവിടെ ഇവിടെയൊക്കെ നമ്മൾ നടന്നു. ദ ബെസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഈ ബീച്ചിൽ അവിടെ നമുക്ക് ക്ലോത്ത്സ് ഒക്കെ, ഇപ്പം സ്വിമ്മിങ് ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് ക്ലോത്ത്സ് ഒക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, ഷവേഴ്സ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബെസ്റ്റ് തിങ് ഈസ് ദർ ആർ പ്ലെൻറ്റി ഓഫ് തിങ്സ് ടു ഡു വിത്ത് കിഡ്സ്, including a playground. I have shown you with multiple slides for smaller children, and they have plenty of showers, changing rooms and toilets. ബീച്ചിൽ കയറുന്നതിന് മുന്നേയായിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ചെറിയൊരു ടവർ ആണ് കേട്ടോ. ഇതൊരു ആർക്കിയോളജിക്കൽ ടവർ ആണ്, അൽത്താല ആർക്കിയോളജിക്കൽ ടവർ. അൽത്താല ടവർ ഇസ് എൻ ഓൾഡ് ടവർ ലൊക്കേറ്റഡ് ഇൻ അൽഖാൻ ഏരിയ, ഷാർജ, UAE. The tower was built by Muhammad bin Ubayd al-Qurayshiyyah in the early 20th century AD, and it was a famous resting place for caravans and those who coming to Alkhan. So these are the things we explored for the day. തിരിച്ച് വരുമ്പോൾ നമ്മൾ സൂപ്പർ ബൊണാൻസയിൽ കയറിയിട്ടത് മൊബൈലിലാണ് കേട്ടോ. ഒരു ഹൈപ്പർ മാർക്കറ്റ് ആണ്, അവിടെ നിന്ന് കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇപ്പോൾ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യാണ്, അൽഹംദുലില്ലാ. സോ ഐ ഹാവ് ഷോൺ യു എ സിമ്പിൾ എഗ് മസാല ആൻഡ് എ വാക്കിംഗ് ടൂർ ഇൻ ഐക്കിയ ദുബായ്, ഇൻ ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മോൾ, ഓൾസോ എ സ്മോൾ വാക്കിംഗ് ചാലഞ്ച് ടുവേർഡ്സ് അൽവാസിദ് സ്ട്രീറ്റ് ആൻഡ് ഫൈനലി ദ ബ്യൂട്ടിഫുൾ അൽഖാൻ ബീച്ച്. If you get a chance to explore these things, and if you are in Dubai or if you are planning to come to Dubai future, please explore this. And also, if your valuable comments are almost welcome, so do comment it in comment box. And guys, if you haven't subscribed our channel, please do like, share and subscribe and hit the bell icon so that any notifications from our end will be updated to you soon. And alhamdulillah, that was a good vlog for the day, and inshallah we shall be back with a new vlog soon. And thank you so much for watching our videos. Do visit our previous videos also. That's it. And inshallah we shall be back with a new vlog soon, so stay tuned. This is me Fazana signing off. Assalamu alaikum.